വളരെ വളരെ രസകരമായ ഗംഭീരമായ ചിന്തോദ്ദീപമൊന്നും അല്ലെങ്കിലും ചിരിക്കാൻ പറ്റിയ സംഭവങ്ങളുടെ പരമ്പരകളാണ് കേരളത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ ഒരു ഗുണമുണ്ട്, നമ്മളിതെല്ലാം മറക്കും. എന്നിട്ട് നൂറിൽ നൂറ് സീറ്റും ഇതൊക്കെ ചെയ്തവർക്ക് കൊടുക്കുകയും ചെയ്യും. എല്ലാ തിന്മകളും തെമ്മാടിത്തരവും റൗഡീസവും ഗുണ്ടായിസവും പച്ച തെറിയുടെ പുഷ്പമാല അണിയിച്ചിട്ടും ധാർഷ്ട്യവും അഹങ്കാരവും തിന്മയും അതിൻ്റെ ജന്മാവകാശമാണെന്ന് ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം പറയുന്ന മാതിരി പറഞ്ഞുകൊണ്ട് ഇവർ ചെയ്തുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ വിചാരിക്കുകയുണ്ടായി, നമ്മുടെ ജാനകിയും റസാക്കും തമ്മിലുള്ള റാസ്പുട്ടിൻ ഡാൻസ് ആരെങ്കിലും പറഞ്ഞാലേ ഇപ്പം എല്ലാവരും ഓർക്കുള്ളൂ, ഇല്ലെങ്കിൽ അതൊക്കെ മറന്നു കഴിഞ്ഞു. നമ്മൾ എന്തൊക്കെയാണ് മറക്കണല്ലേ? മരത്തിലൂടെ കോടികൾ വെട്ടിയത്, കരിങ്കല്ലിലൂടെ കോടികൾ വെട്ടിയത്, കടൽ തന്നെ വിദേശ രാജ്യങ്ങൾക്ക് കൊടുത്തത്, പിന്നെ കുറേ കൊലപാതകങ്ങൾ, കുറേയധികം വ്യഭിചാരങ്ങൾ, കുറേയധികം നിപ്പ ഇടയ്ക്ക് വന്ന് പെട്ടെന്ന് പോയി, അതുപോലെ കൊറോണ വാക്സിൻ കിട്ടിയതിനേക്കാൾ കൂടുതൽ ഇഞ്ചക്ഷൻ വാക്സിനേഷൻ ചെയ്തത്, അങ്ങനെ യാതൊരു എന്താ പറയുക മാസ്കൊന്നും ഇല്ലാതെ നമ്മുടെ വിനോദസഞ്ചാര വകുപ്പ് മന്ത്രിയും കൂട്ടുകാരുമൊക്കെ റോട്ടിൽ കൂടെ നടക്കുന്നത്, നമ്മളുടെ വിനോദസഞ്ചാര ദിവസം തന്നെ ഹർത്താൽ നടത്തിയത്, ഇതൊക്കെ ഞങ്ങൾ ചെയ്യും. ഇതൊക്കെ ഞങ്ങളുടെ ജന്മാവകാശമാണ്, നിങ്ങൾ ഞങ്ങളെ 5 വർഷത്തേക്ക് കയറ്റിയത് കൊണ്ട് ഇതൊക്കെ നമ്മൾ ചെയ്യും. നമ്മൾ ആരാണ്? പച്ച വെളിച്ചത്തിലല്ല, വെള്ള വെളിച്ചത്തിൽ, സൂര്യപ്രകാശത്തിൽ പറ്റിക്കാൻ നിന്നു കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള സൂപ്പർ ഹീറോകളാണ് നമ്മൾ. മോൻസൺ എന്ന് പറയുന്ന മനുഷ്യൻ്റെ കയ്യിൽ ടിപ്പു സുൽത്താൻ്റെ സിംഹാസനമുണ്ട്, ടിപ്പു സുൽത്താൻ്റെ വാളുണ്ട്. സീതാദേവിയുടെയും ശ്രീരാമൻ്റെയും വിവാഹ സമയത്ത് ശ്രീരാമൻ പൊളിച്ച ആ ഒരു വില്ലുണ്ടല്ലോ, അമ്പ വില്ല് എന്നൊക്കെ ഉണ്ടല്ലോ, ആ വില്ലൊക്കെ ഇയാളുടെ കയ്യിലുണ്ട്. മാത്രമല്ല, പാർവതി പരമേശ്വരന്മാരുടെ വിവാഹത്തിന് പാർവതിക്ക് പരമേശ്വരൻ കൊടുത്ത നമ്മുടെ കല്യാൺ സിൽക്കിലെ സാരി വരെയും ഇങ്ങരുടെ കയ്യിലുണ്ട്. എന്തൊക്കെയാ യേശു ക്രിസ്തുവിനെ ആണിയടിച്ച ആണിയുണ്ട്, കുരിശുണ്ട്, സർവ്വതുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ മുണ്ടു വരെ ഇവിടെ കയ്യിലുണ്ട്. പീലാത്തോസ് കൈ കഴുകിയ വെള്ളമുണ്ട്. പിന്നെ ഇനി പ്രവാചകന്മാരുടെ തലമുടിയോ പ്രവാചകന്മാരുടെ നഖമോ എന്തൊക്കെയോ ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. ഛത്രപതി ശിവജിയുടെ എല്ലാ തരത്തിലുള്ള ഡ്രസ്സും ഇങ്ങരുടെ കയ്യിലുണ്ട്. റാണാ പ്രതാപസിംഹൻ്റെ കുതിര ചേതൊക്കെ അതും ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ട് അത്രയും അധികം എന്താ പറയുക ചതിക്ക് വഞ്ചനയ്ക്ക് വിധേയരായ DGP ഓഫ് പോലീസും കൂട്ടത്തിലുള്ള IGമാരും അങ്ങ് സിംഹാസനത്തിൽ ഇരിക്കുന്ന ഫോട്ടോ ഒക്കെ നമ്മുടെ സുധാകരൻ ശബരിമലയ്ക്ക് വേണ്ടിയൊക്കെ പോലീസുകാരുമായിട്ട് തട്ടിക്കേറി പരിശുദ്ധനും പരമശുദ്ധനുമായിട്ടുള്ള വ്യക്തികളുടെ എല്ലാം ഇവിടെയുണ്ട്. ഇനി ബാക്കിയെല്ലാം ജലന്ധർ ബിഷപ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ, യോഹന്നാൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ, ദിനകരൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ, ശങ്കരാചാര്യരുടെയും മാധ്വാചാര്യരുടെയും ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇങ്ങനെ ലോകത്തിൽ ഉള്ള പുരാവസ്തുക്കളെല്ലാം ലക്ഷക്കണക്കിന് കോടി രൂപയുടെ, ലക്ഷക്കണക്കിന് കോടി രൂപ എന്നുള്ളത് 2-3 സ്ഥലത്തേ വന്നിട്ടുള്ളൂ. ഒന്ന് സോണിയാഗാന്ധി കൽക്കരി ലേലം വിളിയിലൂടെ 2.5 ലക്ഷം കോടി രൂപ മുക്കി എന്നുള്ളത് അനിൽ അംബാനി രാഹുൽ ഗാന്ധിയോട് പറഞ്ഞപ്പോഴാണ് അത്രയും 1 ലക്ഷം കോടി കണ്ടത്. പിന്നെ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ മാസം 1,40,000 കോടി രൂപയുടെ GST ഇൻകം ഉണ്ടാവേണ്ട GST. അപ്പോൾ അങ്ങനെയുള്ള 1 ലക്ഷം കോടിയേ കണ്ടിട്ടുള്ളൂ. ഈ മനുഷ്യൻ്റെ കയ്യിൽ 1 ലക്ഷം കോടി കണക്കിന് പുരാവസ്തുക്കളുണ്ട്. ചിലതൊക്കെ പ്ലാസ്റ്റിക്കാണ്. ആരോ ഒരാൾ ഇന്നലെ ട്രോളി ചെയ്തിരിക്കുന്നുണ്ട്, നല്ല ഒരു പാവ, 300 വർഷം പഴക്കമുള്ള പാവയാണിത്. 300 വർഷം പഴക്കമുള്ള പാവ കഴിഞ്ഞ ആഴ്ച ഞാൻ കുത്തിയിരുന്നുണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. 300 വർഷം പഴക്കമുള്ള പാവ കഴിഞ്ഞ ആഴ്ച ഞാൻ കുത്തിയിരുന്നുണ്ടാക്കിയതാണെന്നാണ് അതിൻ്റെ ട്രോളിങ്. നല്ല രസമുണ്ട് കാണാൻ. ഏതായാലും നമ്മുടെ ബെഹ്റയുടെയൊക്കെ കപ്പാസിറ്റി, അദ്ദേഹത്തിൻ്റെ മെട്രോയുടെ ചാർജ് കൊടുത്തത് നന്നായി. ഇതുമാതിരിയുള്ളവരാണ് കേരളത്തെ നയിക്കേണ്ടത്. പിന്നെ എബ്രഹാമിനെ പോലെയുള്ളവരാണ്. എന്തായാലും ഇനി ഒരെണ്ണം മാത്രമേ ഉള്ളൂ. നോഹയുടെ പെട്ടകം ഇങ്ങേരുടെ അടുത്തുണ്ടെങ്കിൽ
ഇനി അവിടെ ഒരു വലിയ ബസലീക്ക ഉണ്ടാകത്തക്ക വിധത്തിൽ പോപ്പിന്റെ ആസ്ഥാനം ഇങ്ങേരുടെ വീട്ടിലേക്ക് മാറ്റാം. കാരണം നോഹയുടെ പെട്ടകളുള്ള സ്ഥലമാണിത്. ഏതായാലും ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റിയ കേരളം മറുനാടൻ ഒരിക്കൽ പറയുകയുണ്ടായി, ഗതികെട്ട നാട് നെറികെട്ട ജനത, നെറികെട്ട നാട് ഗതികെട്ട ജനത, 300 രൂപ കിറ്റിനകത്ത് ഒതുങ്ങുന്ന കേരളീയരുടെ ആത്മസംതൃപ്തി കേരളമെന്ന് കേട്ടാൽ ശിരകളിൽ തളയ്ക്കണം 300 രൂപയുടെ കിറ്റ് എന്ന് പറയാൻ. ഏതായാലും മോൺസണ് ഒരു ബിഗ് സല്യൂട്ട്. കഴിഞ്ഞ ദിവസം ഞാൻ വിനു ജോണിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തു. കാരണം കരീം പച്ചയ്ക്ക് രാഹുൽ ഈശ്വറിൻ്റെ തട്ടിപ്പ് വെട്ടിപ്പ് ചതി അവസരവാദ നയത്തിനെതിരെ ആ കത്തോലിക്ക സഭയെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടി കത്തോലിക്ക സഭ ജോസഫ് മാഷിനെ ഒറ്റിക്കൊടുത്ത് തകർത്തതിനെതിരെ ക്രിസ്ത്യാനിയായിട്ടുള്ള വിനു ജോണിൻ്റെ വളരെ സ്പീഡിലുള്ള കമൻറ്റ് പറഞ്ഞിട്ട് രാഹുൽ ഈശ്വറിനെ ഉത്തരം മുട്ടിച്ച ലെവലിലേക്ക് കമൻറ്റ് പറഞ്ഞ ആ വിനു ജോണിനെ അഭിനന്ദിക്കേണ്ട. ബദ്രിനാഥിൽ നിന്ന് കിട്ടിയ 3 പേജുള്ള ഒരു കത്ത് വായിച്ച മറുനാടൻ സക്കറിയായും സക്കറിയയുടെ ഇപ്പോഴത്തെ കുറേയധികം ഗംഭീര വീക്ഷണങ്ങളും വാക്കുകളും, ശരിക്കു പോലും മരണത്തെ പോലും ഭയപ്പെടാത്ത വിധത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴത്തേക്ക് അഭിനന്ദിക്കേണ്ടായി. ഇപ്പം ഞാൻ ഓപ്പോസിറ്റ് സൈഡിൽ ഇരുന്നുകൊണ്ട് അഭിനന്ദിക്കുന്നു മോൺസണ്. നിങ്ങൾ കേരളത്തെ പച്ചയ്ക്ക് IG മുതൽക്ക് DGP മുതൽക്ക് ഓരോന്നിനെയും ഓരോരുത്തരെയുമല്ല ഓരോന്നിനെയും എങ്ങനെയാ പറ്റിക്കുക പച്ച വെളിച്ചത്തിലെ മഞ്ഞ വെളിച്ചത്തിലെ സൂര്യപ്രകാശത്തിലെ എന്ന് കാണിച്ചു കൊടുത്ത നിങ്ങൾക്ക് എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. നീണാൽ വാഴട്ടെ നിങ്ങളെപ്പോലെയുള്ളവർ. കേരളം എങ്ങനെയാണെന്ന് എല്ലാത്തിലും നമ്പർ 1 ആണ് എന്ന് ലോകം ഒന്ന് കണ്ടു മനസ്സിലാക്കട്ടെ. അങ്ങനെ വിനോദസഞ്ചാര ദിവസം വിനോദസഞ്ചാരികൾക്കും അവരെ കൊണ്ടുവരുന്നവർക്കും വേണ്ടിയിട്ട് പരിപാടികളും പ്രോഗ്രാമുകളും ആവിഷ്കരിക്കേണ്ട ദിവസം ഹർത്താൽ നടത്തി ആഘോഷിച്ച കേരളത്തെ മുടിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർക്ക് നിങ്ങൾ ആരാണെന്ന് കാണിച്ചു കൊടുക്കാൻ മോൺസണ് സാധിച്ച മാതിരി വേറെ ആർക്കും സാധിച്ചിട്ടില്ല. മോൺസൺ ഉൾപ്പെടെയുള്ളവർക്ക് എൻ്റെ പ്രണാമം. ഇവിടുത്തെ നേതാക്കന്മാർക്കെല്ലാം മോൺസണം. നിങ്ങളിങ്ങനെ പറ്റിച്ചു പറ്റിച്ചു പറ്റിച്ചതിനെ ഇവരുടെ ക്വാളിറ്റി എന്താണെന്ന് കാണിച്ചു കൊടുക്കണം പ്രണാമം.